ஹாய் ஃப்ரெண்ட்ஸ், அஸ்லாமு அலைக்கும். வெல்கம் பேக் டு அவர் யூடியூப் சேனல். அப்போ இன்னும் ரமதான் 28 ஆன்ல. அப்போ இதൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഇഫ്താർ റെസിപ്പീസ്. അപ്പോൾ ഈ റെസിപ്പിൻ്റെ വീഡിയോ നമ്മൾ ഇതിൽ ഇട്ടിട്ടുണ്ട്. അപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അതിലോട്ട് ഓയിൽ ആഡാക്കിയിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചപ്പില ഇതെല്ലാം കൂടി ആഡാക്കിയിട്ട് ഒന്ന് മിക്സാക്കാം കേട്ടോ. ഇനി നമ്മൾ മുളകപ്പൊടി ആഡാക്കാം, അതുപോലെ തന്നെ മല്ലിപ്പൊടി ആഡാക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് പൊട്ടാറ്റോ ആഡ് ചെയ്യാം. നമ്മൾ ഉപ്പ് ആഡാക്കുന്നില്ല, കാരണം നമ്മൾ ഈ പൊട്ടാറ്റോ ബോയിൽ ചെയ്യുമ്പോൾ അതിൽ ഉപ്പ് ആഡാക്കി കഴിഞ്ഞിട്ടും. അപ്പോൾ നമുക്ക് ബോയിൽ ചെയ്തിട്ടുള്ള ഈ പൊട്ടാറ്റോ ഇതിലോട്ട് ആഡ് ആക്കാം. ആ ഇത് നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബ്രെഡ് ക്രംസും മൈദയുടെ മിക്സും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആദ്യം തന്നെ ഒരു ബ്രെഡ് എടുത്ത് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് നമ്മളുടെ മസാല ഇതിൽ ഫില്ലാക്കാം കേട്ടോ. ഇത് നമുക്കൊരു എഗ്ഗ് വെച്ചിട്ട് ഇത് ഇത് ഈ ഒരു രീതിക്ക് ഒന്ന് റോൾ ചെയ്യാം. അങ്ങനെ ഇത് നമ്മൾ റോൾ ചെയ്ത് നമ്മൾ ഈ മൈദയുടെ മാവിൽ കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഒന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ളതും നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നമ്മൾ എല്ലതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ സ്റ്റൗവിൽ നമ്മളൊരു പാൻ വെച്ചിട്ട് അത് ഒന്ന് അതിൽ ഓയിൽ ആഡ് ആക്കിയത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഈ റെസിപ്പി ഇതിലോട്ട് ആഡ് ആക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഓരോ ഭാഗം ഫ്രൈ ആയി വരുന്നതിനനുസരിച്ച് നമ്മളിതിങ്ങനെ മറിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുക. അങ്ങനെ ഇത് നമ്മൾ ഫ്രൈ ആയി കഴിഞ്ഞ ശേഷം നമ്മൾ സെർവ് ചെയ്യാം. അങ്ങനെന്താ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് വരെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് അടുത്തതും അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ എല്ലാതും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഇന്നത്തെ ഇഫ്താർ റെസിപ്പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കാണ് നമ്മളുടെ ഇന്നത്തെ 28 ഇഫ്താർ റെസിപ്പീസ്. അപ്പം എല്ലാവരും എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.